ഹലോ എവ്രി വൺ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലേണിംഗ് പ്രോസസ്സിനെ പറ്റിയാണ്. അപ്പം നമുക്ക് ലേണിംഗ് പ്രോസസ്സ് എന്താണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമുക്ക് എഡ്യൂക്കേഷണൽ സൈക്കോളജി അതിൻ്റെ തീമായിട്ട് നമ്മൾ കാണുന്നത് തന്നെ ലേണിംഗ് ആണ്. ലേണിംഗ് എന്ന് പറഞ്ഞാൽ പഠിക്കുക, പഠനം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ഇനി കോൺസെപ്റ്റ് നോക്കാം. കോൺസെപ്റ്റ് ഓഫ് ലേണിംഗ് എന്താണ്? ലേണിംഗ് എന്ന് വെച്ചാൽ അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു ഡെഫിനേഷൻ എന്താണെന്ന് നോക്കാം. Learning can be defined as a relatively permanent change in behavior brought about by experience. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്കൊരു ഡെഫിനിഷൻ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും. പഠനം അല്ലെങ്കിൽ പഠിക്കുക എന്ന് പറയുന്നത് എന്താണ്? റിലേറ്റീവ്ലി പെർമനൻറ്റ് ചേഞ്ച് ഇൻ ബിഹേവിയർ എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് അത് പെർമനൻ്റ് ആയിട്ട് അല്ലേ, അത് എന്നേക്കുമായിട്ടുള്ള ഒരു വലിയ മാറ്റം നമ്മുടെ സ്വഭാവത്തിൽ വരുത്തുന്നതിനെയാണ് പഠനം അല്ലെങ്കിൽ പഠിക്കുക എന്ന് പറയുന്നത്. ബ്രോട്ട് എബൌട്ട് ബൈ എക്സ്പീരിയൻസ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു മാറ്റം ഉണ്ടാകുന്നത്? നമ്മുടെ സ്വഭാവത്തിൽ എങ്ങനെയാണ് ഒരു മാറ്റം ഉണ്ടാകുന്നത്? ബ്രോട്ട് എബൌട്ട് ബൈ എക്സ്പീരിയൻസ്, അനുഭവങ്ങൾ കൊണ്ടാണ് മാറ്റം ഉണ്ടാകുന്നത്. ഇനി സ്മിത്തിൻ്റെ ഒരു ഡെഫിനേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലേണിംഗ് ഈസ് ദ അക്വസിഷൻ ഓഫ് ന്യൂ ബിഹേവിയർ ഓർ ദി സ്ട്രെങ്തനിങ് ഓർ വീക്കനിങ് ഓഫ് ഓൾഡ് ബിഹേവിയർ ആസ് എ റിസൾട്ട് ഓഫ് എക്സ്പീരിയൻസ്. അപ്പം ഇതൊരു ഈസി ആയിട്ടുള്ളൊരു ഡെഫിനേഷനാണ്. ഇതെന്ന് വെച്ചാൽ സ്മിത്ത് പറയുന്നത് ലേണിംഗ് എന്ന് വെച്ചാൽ ഈസ് ദ അക്വസിഷൻ ഓഫ് ന്യൂ ബിഹേവിയർ ഓർ ദ സ്ട്രെങ്തനിങ് ഓർ വീക്കനിങ് ഓഫ് ഓൾഡ് ബിഹേവിയർ. ഒന്നെങ്കിൽ ലേണിംഗ് എന്ന് പറഞ്ഞാൽ, പഠനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പുതിയൊരു ബിഹേവിയർ കൈവശപ്പെടുത്തുക. അക്വിസിഷൻ എന്ന് പറഞ്ഞാൽ കൈവശപ്പെടുത്തുക എന്നർത്ഥമാണ്. ഒന്നെങ്കിൽ നമ്മളൊരു പുതിയ സ്വഭാവം കൈവശപ്പെടുത്തും, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ നേരത്തെ ഉള്ള നമ്മുടെ സ്വഭാവത്തെ ഒന്നുകൂടി ഒന്ന് ബലപ്പെടുത്തും, അല്ലെങ്കിൽ ശക്തീകരിക്കുകയോ അല്ലെങ്കിൽ അതിനാണ് ശക്തി കുറയ്ക്കുകയോ ചെയ്യും. നമുക്കറിയാം നമ്മുടെ അനുഭവങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമ്മൾ എന്താണ് നമ്മുടെ ബിഹേവിയറിനകത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും അല്ലേ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ അനുഭവങ്ങൾ കൊണ്ട്, എക്സ്പീരിയൻസ് കൊണ്ട് നമ്മുടെ സ്വഭാവത്തിൽ എന്താണ് പുതിയ എന്തെങ്കിലും ഇത് നമ്മൾ കൈവശപ്പെടുത്തും അല്ലേ. പുതിയ രീതികളൊക്കെ നമ്മൾ സ്വീകരിക്കാൻ ഇടയായിത്തീരും. അല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? അനുഭവങ്ങൾ കൊണ്ട് നമ്മുടെ പഴയ സ്വഭാവങ്ങളെ ഒന്നെങ്കിൽ മെച്ചപ്പെടുത്താനോ അല്ലെങ്കിൽ അതിനെ എന്താണ് കുറച്ചുകൂടി ഒന്ന് കുറയ്ക്കുവാനോ നമ്മളെ അത് സഹായിക്കും. ഇതാണ് പഠനം എന്നുള്ള അർത്ഥത്തിൽ സ്മിത്ത് പറഞ്ഞിരിക്കുന്നത്. ഇനി പിന്നെ ഒരു ഡെഫിനേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ലേണിംഗ് ഈസ് ദ മോഡിഫിക്കേഷൻ ഓഫ് ബിഹേവിയർ ഫോർ ദ അറ്റൈൻമെൻറ്റ് ഓഫ് സ്പെസിഫിക് ഗോൾസ്. പിന്നീട് ഇവിടെ പറയുന്നതാണ് എന്താണ് ലേണിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവത്തിലുണ്ടാകുന്ന ഒരു മാറ്റം ഫോർ ദ അറ്റൈൻമെൻറ്റ് ഓഫ് സ്പെസിഫിക് ഗോൾസ് അല്ലേ. ഒരു പ്രത്യേക തരമുള്ള ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ ഉളവാക്കുന്ന മാറ്റത്തെയാണ് പഠനം, ലേണിംഗ് എന്നും വേറൊരു ഡെഫിനേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കൊടുത്തിട്ടുള്ള ഡെഫിനേഷൻസിൽ നമുക്ക് ഏറ്റവും എളുപ്പം ഏതാണോ അത് നമ്മൾ പരീക്ഷയ്ക്കൊക്കെ എഴുതിയാൽ മതിയാവും. അപ്പോൾ നമുക്ക് ഒറ്റ വാക്കി പറയുവാണെങ്കിൽ എന്താ? പഠനം എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റം. ആ മാറ്റം എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലേ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ജീവിത അനുഭവങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന മാറ്റത്തെയാണ് നമ്മൾ ലേണിംഗ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ലേണിങ്ങിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആൻഡ് നേച്ചർ നമുക്ക് നോക്കാം. അതിൻ്റെ പ്രകൃതം എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ സവിശേഷത എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ലേണിംഗ് ഇൻവോൾവ്സ് ഓൾ ദോസ് എക്സ്പീരിയൻസസ് ആൻഡ് ട്രെയിനിങ് ഓഫ് ആൻ ഇൻഡിവിജ്വൽ വിച്ച് ഹെൽപ്പ് ഹിം ടു പ്രൊഡ്യൂസ് ചേഞ്ചസ് ഇൻ ഹിസ് ബിഹേവിയർ. അപ്പം ഒന്നാമതായിട്ട് ഇതിൻ്റെ പ്രകൃതം അല്ലെങ്കിൽ സവിശേഷത എന്ന് വെച്ചാൽ വളരെ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ലേണിംഗ് എന്നുള്ള ആ പ്രക്രിയയ്ക്കകത്ത് ഉൾപ്പെടുന്നതാണ് എന്താണ്? നമ്മുടെ അനുഭവങ്ങൾ, എക്സ്പീരിയൻസസ് ആൻഡ് ട്രെയിനിങ് ഓഫ് ആൻ ഇൻഡിവിജ്വൽ വിച്ച് ഹെൽപ്പ് ഹിം ടു പ്രൊഡ്യൂസ് ചേഞ്ചസ് ഇൻ ഹിസ് ബിഹേവിയർ. അപ്പം ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്ന എന്തൊക്കെയാണ്? തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളും തനിക്ക് കിട്ടിയ അതിലൂടെയുള്ള പരിശീലനവും എന്തിനിടയാക്കി തീർക്കും? തൻ്റെ സ്വഭാവത്തിൽ അനേക മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സഹായിക്കും. അതാണിവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് രണ്ടാമത്തെ നേച്ചർ അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക് എന്താണെന്ന് വെച്ചാൽ ഇറ്റ് ഇൻവോൾവ്സ് മോഡിഫിക്കേഷൻ ഓഫ് ബിഹേവിയർ ത്രൂ പ്രാക്ടീസ് ആൻഡ് എക്സ്പീരിയൻസസ്. അപ്പം ഇവിടെ രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ പറ്റും ലേണിംഗ് എന്ന് വെച്ചാൽ അതിനകത്ത് ഉൾപ്പെടുന്ന കാര്യങ്ങളാണ് എന്താണ്? നമ്മുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റം. ആ മാറ്റം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മുടെ സ്വഭാവങ്ങളിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ എങ്ങനെയാണ്? നമ്മുടെ അനുഭവങ്ങൾ കൊണ്ടും അതേപോലെ തന്നെ പ്രാക്ടീസ് കൊണ്ടും, നിരന്തരമായ പ്രാക്ടീസ് കൊണ്ടും അതുപോലെ അനുഭവങ്ങൾ കൊണ്ടുമാണ് നമ്മുടെ ബിഹേവിയറിനകത്ത് എന്തുണ്ടാകുന്ന മാറ്റം ഉണ്ടാകുന്നത്. അതാണ് രണ്ടാമത്തെ ക്യാരക്ടറിസ്റ്റിക്. മൂന്നാമത്തെ ക്യാരക്ടറിസ്റ്റിക് എ പ്രോസസ് ഓഫ് പ്രോഗ്രസീവ് അഡ്ജസ്റ്റ്മെൻറ്റ് ആൻഡ് അഡാപ്റ്റേഷൻ ടു
എവർ ചേഞ്ചിങ് ഫിസിക്കൽ ആസ് വെൽ as സോഷ്യൽ എൻവയോൺമെൻറ്റ്. അപ്പോൾ നമുക്കറിയാം ശാരീരികമായിട്ടുള്ള നമ്മുടെ അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള നമ്മുടെ എൻവയോൺമെൻറ്റ് അല്ലേ, നമ്മുടെ അതിലോട്ടുള്ള മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. ആ മാറ്റങ്ങളോട് നമ്മൾ എന്ത് ചെയ്യുവാണ്, പൊരുത്തപ്പെടുക അല്ലേ, അല്ലെങ്കിൽ നമ്മൾ അതിനെ സ്വീകരിക്കാൻ തയ്യാറാകുക അല്ലേ. പ്രോഗ്രസീവ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അത് മുൻപോട്ട് തന്നെ വളർന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ആ ഒരു ഏത് തരം സാഹചര്യമാണ്, സാമൂഹികമായ എൻവയോൺമെൻറ്റ് ആണെങ്കിലും അതേപോലെ തന്നെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വന്നാൽ തന്നെയും ആ ഒരു പ്രത്യേക തരം എൻവയോൺമെൻറ്റിനോട് നമ്മൾ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ആവുക അല്ലെങ്കിൽ അഡാപ്റ്റ് ചെയ്യുക, അതിനെ നമ്മൾ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുക. അപ്പം ഇത് എങ്ങനെ ഒരു പ്രോഗ്രസീവായിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഇത് എപ്പോഴും മുൻപോട്ട് തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇതിനെയാണ് എന്ത് പറയുന്നത്, നമ്മൾ ലേണിംഗ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒറ്റ വാക്കിൽ പറയുവാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചാലും ഫിസിക്കലി ഓർ സോഷ്യലി എൻവയോൺമെൻറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചാലും അതിനെ അഡ്ജസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ അഡാപ്റ്റ് ചെയ്യും. അതാണ് മൂന്നാമത്തെ ക്യാരക്ടറിസ്റ്റിക്. നാലാമത്തെ വെച്ചാൽ എ കണ്ടിന്യൂസ് ലൈഫ് ലോങ് പ്രോസസ്സ്. ഇതെന്ന് വെച്ചാൽ നമുക്കറിയാം ഒരു പ്രത്യേക സമയത്തിന് മാത്രമുള്ളൊരു പ്രക്രിയയല്ല, പക്ഷേ മറിച്ച് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരമായിട്ട് നമ്മുടെ ജീവിത ആയുഷ്കാലം മുഴുവൻ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ലേണിംഗ്. അഞ്ചാമത്തെ എന്താണെന്ന് വെച്ചാൽ ദ അക്വിസിഷൻ ഓഫ് ഹാബിറ്റ്സ്, നോളജ് ആൻഡ് ആറ്റിറ്റ്യൂഡ്സ്. ലേണിംഗ് എന്ന് വെച്ചാൽ നമ്മൾ പുതിയ സ്വഭാവ രീതികൾ, അതുപോലെ തന്നെ അറിവ്, അതുപോലെ മനോഭാവങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, ആഗിരണം ചെയ്യുക അല്ലേ, കൈവശത്താക്കുന്ന ഒരു പ്രോസസ്സാണ് ലേണിംഗ്. ആറാമതായിട്ട് എ പ്രോസസ്സ് ഓഫ് ഡെവലപ്മെൻറ്റ്. നമുക്ക് പുരോഗതി ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമുക്ക് വളർച്ചയുണ്ടാകുന്ന ഒരു പ്രക്രിയയാണ് ഈ ലേണിംഗ്. ഏഴാമതായിട്ട് നമുക്ക് ലേണിംഗ് ഒരു ഫോർമലുമാണ് ഇൻഫോർമൽ പ്രോസസ്സുണ്ട്. ഇത് ഔപചാരികമായിട്ടുള്ളൊരു പ്രക്രിയയാണ്, അതേപോലെ തന്നെ സാധാരണമായിട്ടുള്ള ഇൻഫോർമലായിട്ടുള്ള പ്രക്രിയയാണ്. എട്ടാമതായിട്ട് ലേണിംഗ് എന്ന് പറഞ്ഞാൽ അതിനെ നമുക്കൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് തന്നെ വിളിക്കാം. അതിൻ്റെ ഒരു ചെറിയ ഒരു ഡിസ്ക്രിപ്ഷൻ അവിടെ ഉണ്ട്. പ്രോഗ്രസീവ് ചേഞ്ചസ് ഇൻ ദ ബിഹേവിയർ ഓഫ് ആൻ ഇൻഡിവിജ്വൽ ആസ് എ റിസൾട്ട് ഓഫ് വിച്ച് ദ ഇൻഡിവിജ്വൽ ഗെറ്റ്സ് ഹിംസെൽഫ് അഡ്ജസ്റ്റഡ് ടു ദ ചേഞ്ചിങ് സിറ്റുവേഷൻ. മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലേക്ക് ഒരു വ്യക്തി പൊരുത്തപ്പെടുകയാണ് അല്ലേ. അപ്പോൾ തൻ്റെ ആ ഒരു പൊരുത്തപ്പെടൽ കൊണ്ട് തൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരും. അപ്പം ഇതിനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ലേണിംഗ് നമ്മളെ ഒരിടത്തിൽ പറഞ്ഞ ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. ഇനി ഒൻപതാമതായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് റിക്വസ്റ്റ് മച്ചുറേഷൻ ആസ് എ പ്രീ റെക്വസിറ്റ്. അപ്പോൾ ഇവിടെ ലേണിങ്ങിൻ്റെ ഒരു പ്രീ റെക്വസിറ്റ് അല്ലെങ്കിൽ മുൻ വ്യവസ്ഥ, മുൻ ഉപാധിയായിട്ട് പറയുന്നത് മച്ചുറേഷൻ അല്ലെങ്കിൽ പക്വതയുള്ള പെരുമാറ്റം അല്ലെങ്കിൽ പക്വതയുളവാക്കുക, അങ്ങനെയുള്ളതിനെ നമ്മൾ പ്രീ റെക്വസിറ്റ് ആയിട്ടാണ്. പ്രീ റെക്വസിറ്റ് എന്ന് പറഞ്ഞാൽ മുൻ വ്യവസ്ഥ അല്ലെങ്കിൽ മുൻ ഉപാധിയായിട്ടാണ് പറയുന്നത്. ഇനി പത്താമതായിട്ട് പറയുന്നത് ഗോൾ ഡയറക്റ്റഡ്. എപ്പോഴും ഒരു ലക്ഷ്യത്തെ കേന്ദ്രീകരിച്ചായിരിക്കും നമ്മുടെ ഈ ലേണിംഗ്. ഇറ്റ് ഈസ് ദ ഗോൾ വിച്ച് മോട്ടിവേറ്റ്സ് എ ലേണർ ടു ലേൺ. അപ്പം ഒരു ലേണർ അല്ലെങ്കിൽ ഒരാൾ പഠിക്കണമെങ്കിൽ എപ്പോഴും മുൻപിൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഗോള് കാണും, ലക്ഷ്യം കാണും. എങ്കിൽ മാത്രമേ ആ ഒരു ഗോളാണ് അദ്ദേഹത്തെ പഠിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ലേൺ ചെയ്യാൻ വേണ്ടി മോട്ടിവേറ്റ് ചെയ്യുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന 10 ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ലേണിംഗ്.